വെറൈറ്റി ബിരിയാണികൾ ഇങ്ങനെ തപ്പി നടക്കുമ്പോൾ നമ്മൾ ഫ്രണ്ട് പറഞ്ഞത് കോഴിക്കോട് കമ്മത്തിലുള്ള മോഡൽ റെസ്റ്റോറൻറ്റുള്ള ഗുണ്ടൂർ ചില്ലി ചിക്കൻ ബിരിയാണിയും ഫ്രൈഡ് ചില്ലി ചിക്കൻ ബിരിയാണിയും ഒന്ന് ട്രൈ ചെയ്യണം. അങ്ങനെ രണ്ടും വാങ്ങി വീട്ടിലേക്ക് വിട്ടിട്ട് ഇതാണ് അവരുടെ ഗുണ്ടൂർ ചില്ലി ചിക്കൻ ബിരിയാണി. അവരുടെ സ്പെഷ്യൽ ഗുണ്ടൂർ മസാലയിൽ ദമ്മൊക്കെ ഇട്ട് വരുന്ന സ്പെഷ്യൽ ബിരിയാണി ആട്ടത്. അതിനെ കൊണ്ട് ആ റൈസിലൊക്കെ നല്ല മസാല ഉണ്ട് കേട്ടോ. ഗുണ്ടൂർ മുളകിലാണ് ഇവർ മസാലയൊക്കെ ഉണ്ടാക്കുന്നത്. ചെറിയൊരു സ്പൈസിനെസ് ഒക്കെ ഉണ്ട്. അതിനെ കൊണ്ട് ആ റൈസ് തന്നെ അങ്ങനെ വാരിത്തുന്ന ഭയങ്കര ഒരു ടേസ്റ്റ് ഉണ്ട്. ഒരു ഡിഫറെന്റ് ബിരിയാണി. നമ്മളെ സാധാ ബിരിയാണിയിൽ നിന്ന് ഒരു വ്യത്യസ്തമായിട്ടുള്ള ഒരു അടിപൊളി ടേസ്റ്റ് ആയിട്ട് അതിന്റെ കൂടുതൽ ആ ചിക്കൻ കൂട്ടി കഴിക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെ കേട്ടോ. പിന്നെ അടുത്ത ബിരിയാണി അവരുടെ ഫ്രൈഡ് ചിക്കൻ ബിരിയാണിയാണ്. വായന്റെ ഇലയിലാണ് ഇവരെല്ലാ ബിരിയാണി പൊതിയിലിട്ട്. അത് തുറക്കുമ്പോൾ തന്നെ ഉണ്ടാവണം ആ സ്മെല്ല് മതി മോനെ. 4 കഷ്ണം ചിക്കൻ പീസും ഒരു കോഴിമുട്ടൊക്കെ വെച്ച് അലങ്കരിച്ച് അടിപൊളി ബിരിയാണിയാണ്. സാധാ ഫ്രൈഡ് ചിക്കൻ ബിരിയാണിക്ക് ഈ റൈസിന് ഫ്ലേവർ കുറവായിരിക്കും. ഇവരെ ഈ റൈസിലൊക്കെ നല്ല ഫ്ലേവർ. അതിന്റെ കൂടെ ആ ചിക്കൻ പീസും കൂടെ ആകുമ്പോൾ സ്വർഗം മാമ സ്വർഗം. ഓൺലൈനായിട്ട് സ്വിഗ്ഗിയിലും സൊമാറ്റോയിലും പൊട്ടാഫോയിലും ഇവർക്ക് അവൈലബിൾ ആണ്. ഡീറ്റെയിൽ ഞാൻ താഴെ കൊടുക്കാന്ന് പറഞ്ഞുകൊണ്ട് ബൈ ഫ്രം ഫുഡ് റഷ്.